ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ന്യൂ വീഡിയോ ഗൈസ്. അപ്പോൾ നമ്മളിന്ന് പാക്ക് ഓപ്പണിംഗ് ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ നമ്മുടെ മെസ്സിയുടെ പാക്ക് എന്തായാലും നമ്മൾ കറക്കാമെന്ന് തീരുമാനിച്ചു. കാരണം ആ കാർഡ് നമ്മളെ കൂടുതൽ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളതിനകത്തേക്ക് വലിച്ചിടുവാണ്. കിട്ടുമല്ലോന്നൊന്നും അറിയില്ല. 1900 കോയിനുണ്ട്. എടേ ഓരെണ്ണെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എന്തായാലും നോക്കാം. ഒരാളെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. നമുക്ക് ടാപ്പൊക്കെ ചെയ്ത് നോക്കാം. ഇപ്പോൾ കിട്ടുമല്ലോ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. എന്തായാലും അപ്പോൾ നിങ്ങളൊക്കെ കറക്കുമെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എനിക്കിനിയിപ്പോൾ തേപ്പാണോ ഒരാളെങ്കിലും കിട്ടുമോ എന്നെങ്കിലും നമുക്ക് നോക്കാം ഗൈസ്. എന്തായാലും നോക്കാം. കിട്ടുമല്ലോന്നും അറിയില്ല. ഞാനപ്പോൾ 100 കോയിൻ വെച്ച് ഇറക്കുന്നുള്ളൂ ഗൈസ്. കാരണം 900 കോയിൻ വെച്ച് ഇറക്കിക്കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാവും. കാരണം അത്രയ്ക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. അത്രയ്ക്കും കഷ്ടപ്പെട്ടാണ് ഈ കോയിൻ ഇത്ര ഉണ്ടാക്കി വെച്ചാണ്. കാരണം ഇവന്മാർ നമുക്ക് കോയിൻ തരില്ല. കോയിൻ തരുന്നത് വെറും 50 കോയിൻ മാത്രമേ ഇവന്മാർ തരുന്നുള്ളൂ. അതായത് ഒരു വീക്കിൽ 150 കോയിൻ കിട്ടും. അത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാനാണ്? പിന്നെ ഈ പാക്കൊക്കെ കാണുമ്പോൾ അത്യാവശ്യം നല്ല ഡിസൈൻ, കാർഡ് ഡിസൈനൊക്കെ നല്ലത്. പിന്നെ അതിനനുസരിച്ചുള്ള എല്ലാ സംഭവവും ഈ മെസ്സിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കിട്ടുമല്ലെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും കിട്ടിയാൽ അടിപൊളിയായിരിക്കും. എനിക്ക് തോന്നുന്നു മിക്കവാറും തേക്കാനാണ് ചാൻസ് കൂടുതലും. 1900 കോയിനുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ഗൈസ്. കാരണം പെസ്സിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഹോപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഫുട്ബോളിലൊക്കെ ഒന്നും പോയി തേങ്ങയില്ല. അപ്പോൾ കിട്ടുമല്ലെന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഫസ്റ്റത്തെ ട്രൈ എന്തായാലും ഓമ്പിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള സെക്കൻഡ് ട്രൈ പടായിട്ടുണ്ട്. കോയിൻ തിന്നാണ് ഗൈസ്, കോയിൻ തിന്നാണ്. തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. അതും അവന്മാരെടുത്തിട്ടുണ്ട്. താങ്ക് യു കൊനാമി. ഇനി 1600 കോയിൻ കൂടി ഉണ്ട്, നമുക്ക് നോക്കാം. അടുത്ത സ്പിന്ന്. അതും അവന്മാരെടുത്തിട്ടുണ്ട്. എടാ ഒരു എപ്പിക്കെങ്കിലും ഒന്ന് കാണിക്കടാ, അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചറെങ്കിലും കാണിക്കടാ. കാണിക്കുക. ഇമാതിരി തേപ്പേക്കല്ലേ. അടുത്ത ബേസ് എനിക്ക് തോന്നാനുള്ള ബേസ് ഇത് അടിക്കുമെന്ന് തോന്നാനുള്ള, എനിക്ക് ഉറപ്പായിട്ടും തോന്നണില്ല. എടി ഇവന്മാർ എന്തെന്നാണ് ഉദ്ദേശിക്കണത്? പിന്നെ എന്തിനാണ് ഈ പാക്കൊക്കെ കൊണ്ടുവച്ചാണ്? പൈസ ഉള്ളവർക്ക് മാത്രമാണ് ഈ പാക്ക് ഇറക്കാൻ പറ്റുള്ളൂ. കഷ്ടപ്പെട്ട് 1900 കോയിൻ ഉണ്ടാക്കി വെച്ചാണ് ഞാൻ. 1900 കോയിൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്. അതും മാച്ചിടെ ഒക്കെ കുത്തിയിരുന്ന് കളിച്ച്. അതും ബേസ് എന്തോന്നാടിയത്. കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പില്ല. ഇതെനിക്ക് കറക്കണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ ഈ കാർഡ് ഡിസൈനെ കാണുമ്പോൾ എങ്ങനെയാണ് കറക്കാതിരിക്കാൻ തോന്നണേ? അതുകൊണ്ട് കറക്കി പോകുന്നതാണ്. എനിക്ക് മേളിൽ നിന്ന് ആരെയും കിട്ടിയിട്ടില്ല. എന്തോന്ന് അവസ്ഥയുടെ ഇത്. 900 കോയിനുണ്ടായിരുന്നു. 900 കോയിനുണ്ടായിരുന്നു. 900 കോയിനിൽ ഇപ്പോൾ അത്യാവശ്യം കോയിൻ പോയി. ഇപ്പോൾ 1300 കോയിനുള്ളൂ എൻ്റെ ഇതിൽ. കിട്ടുമല്ലോ നമുക്ക് കണ്ടറിയാം ഗൈസ്. അപ്പോൾ നിങ്ങൾ കറക്കിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കിട്ടിയെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക ഗൈസ്. എനിക്കൊന്നും പറയാനില്ല. വമ്പൻ തേപ്പ് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല ഗൈസ്. എനിക്ക് 1% പോലും കിട്ടുമെന്ന് തോന്നണില്ല. കാരണം കുറേ പേരൊക്കെ 2000 കോയിൻ കറക്കിയിട്ട് പോലും കിട്ടുന്നില്ല ഗൈസ്. പിന്നെ ഞാൻ ഈ 1900 കോയിൻ വെച്ച് ഇറക്കിയിട്ട് എന്ത് കിട്ടാനാണ്? എന്തായാലും നോക്കാം. അടുത്ത 100 കോയിൻ കൊടുത്തിട്ടുണ്ട് എന്തായാലും. 100 കോയിൻ സ്പിൻ. അതും ബേസാണ്. താങ്ക് യു കൊനാമി, താങ്ക് യു. എനിക്ക് 3 സ്റ്റാർ 4 സ്റ്റാറൊക്കെ തന്ന് സഹായിക്കുന്നുണ്ട്. അതിനെന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. ഇവന്മാരൊക്കെ കളിപ്പിക്കണമെന്നായിരിക്കും കൊനാമി എന്നോട് പറയുന്നത്. ഇവന്മാരെന്താ ഉദ്ദേശിക്കണമെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം കോയിൻ അവന്മാർ ഇങ്ങോട്ട് തരുന്നില്ല. അങ്ങോട്ടേക്ക് എടുക്കാൻ എന്ത് ഉത്സാഹമാണെന്ന് നോക്കിയേ. ഇതിനൊക്കെ എന്താണ് പറയണ്ടേ? കഷ്ടപ്പെട്ടിരുന്ന് കളിച്ച കോയിനാണ്. ഇതൊന്നും പറഞ്ഞാൽ അവർ കേൾക്കില്ല. എന്തായാലും കിട്ടുമല്ലോ എന്നൊക്കെ നോക്കാം. അടുത്ത ട്രൈ എന്തായാലും എടുക്കാം. ഇനി 1200 കോയിനുള്ളൂ. ഞാൻ ആദ്യം കറക്കളാന്ന് വെച്ചിരുന്നു ആർന്നു. പക്ഷേ കാർഡ് ഡിസൈനൊക്കെ നോക്കുക, വേറെ ലെവൽ സാധനം. അതും ബൂസ്റ്റർ ബിഗ് ടൈം. എൻ്റെ കയ്യിൽ ഒരു ബിഗ് ടൈം കാർഡ് പോലും ഇല്ല. കാരണം ഞാൻ കറക്കാറില്ല. ഞാൻ എപ്പി പാക്കൊന്നും വരുമ്പോൾ കറക്കാറില്ല. ഇതിനേക്കാളും നല്ലത് പ്രീമിയം പാക്ക് എടുക്കണ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പ്രീമിയം പാക്കാണെങ്കിൽ ഒരു എപ്പിക്കും കിട്ടും, ഫ്യൂച്ചർ കാർഡ്സും കിട്ടും. അപ്പോൾ അതായിരിക്കും ലാഭം. ഇതൊക്കെ എന്തെന്നാണ്? കോയിൻ തിന്നാണ്. പെസ്സിലൊക്കെ ആയിരുന്നെങ്കിൽ 5-6 ട്രൈക്കൊക്കെ നമുക്ക് കിട്ടും.
ഐക്കോണിക് അടിക്കും. ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചാലും ഐക്കോണിക് അടിക്കും, അതെന്തായാലും അടിക്കും. ഇതെന്തിനും കോയിനായി. അവിടെ 900 കോയിൻ കൊടുത്തടാ. 900 കോയിൻ കൊടുത്തിട്ട് എനിക്കൊരു പറയില്ല. ഓഫ് എൻ്റെ പൊന്നടാ. ഞാനപ്പം ഇനി തൊട്ട് ഞാൻ കറക്കില്ലായി. ഞാൻ കറക്കുന്നത് കറക്കി. ഇപ്പം ഞാനൊരു ഫ്ലോയ്ക്ക് കറക്കി പോവാണ്. കിട്ടിയാൽ പറയാം കിട്ടിയെന്ന്. ഓക്കെ, 900 കോയിൻ ഞാൻ 900 കോയിൻ കൊടുത്താലോ എന്നുണ്ട്. കോയിൻ കൊടുക്കണോ? 900 കോയിൻ കൊടുക്കണോ? 900 കോയിൻ കൊടുക്കണോ? എന്ത് ചെയ്യണം? ഓക്കെ, ഡീറ്റെയിൽസൊക്കെ ഒന്ന് നോക്കി കറക്കി നോക്കട്ടെ, കിട്ടുമെന്ന് അറിയാൻ പാടില്ല. വമ്പൻ തേപ്പ് എന്ന് പറഞ്ഞാൽ വമ്പൻ തേപ്പ്. എടാ 1 ഡേ ഉള്ളൂ, ഒരു ദിവസം കൂടി ഉള്ളൂ. എന്നാൽ പിന്നെ ഇവന്മാർക്ക് എനിക്ക് തന്നൂടെ? ഒരു എപ്പിക്കെങ്കിലും ഒരു മെസ്സിനെങ്കിലും താട്ടണം. അർജൻറ്റീന ആയാലും കുഴപ്പമൊന്നുമില്ല, ഒരു മെസ്സിനെ തന്നൂടെ ഇവന്മാർക്ക്? ഇത്രയും കോയിൻ കൊടുക്കുന്നതിലൊരു ഇത് കാണിക്കണ്ടേ ഇവന്മാർ? ഇവന്മാർ ഇപ്പോൾ 50 കോയിനും തരും, എന്നിട്ട് ഇന്നാ പിടിച്ചോന്നും പറഞ്ഞ് 5-6 ബാഗും കൊണ്ടു തരും. ഇതിനകത്ത് നിന്ന് എങ്ങനെ കിട്ടാനാണ്? ഇത് നിങ്ങൾ പറ. ഇതിനകത്ത് നിന്ന് എങ്ങനെ കിട്ടും? 50 കോയിൻ നമുക്ക് തരും. നക്കാപ്പിച്ച തരുന്നാലും ഞാൻ വരുന്നത്. 50 കോയിൻ തരും, എന്നിട്ട് 5-6 കിടിലും പാക്കും കൊണ്ടുവരും വയ്ക്കും. പ്ലെയർ ഓഫ് ദി വീക്ക് ഒരു വഴിക്ക്, അതുപോലെ തന്നെ ബിഗ് ടൈം പാക്ക് വേറൊരു വഴിക്ക്. കോയിനില്ലാണ്ട് പാക്ക് ഇറക്കിയിട്ട് എന്നെ തേങ്ങ കാണിക്കാനാ? കാശുള്ളവർക്ക് മാത്രം കിടക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ ഇവന്മാർ പാക്ക് കൊണ്ടിരുന്നത്? സത്യം പറഞ്ഞ വിഷമമുണ്ട്. 900 കോയിൻ കൊടുത്തപ്പോൾ തന്നെ എനിക്ക് നല്ല സങ്കടമുണ്ട്. കാരണം അതൊക്കെ കഷ്ടപ്പെട്ടിരുന്ന് കളിച്ചുണ്ടാക്കിയ കോയിൻസാണ്. വെറുതെ കൊണ്ടുപോകണം, വെറുതെ. ആവശ്യമില്ലാത്ത കുറേ പ്ലേസിന് ഇപ്പോൾ തരും. എനിക്ക് തോന്നാണ് ഇതെനിക്ക് കിട്ടുമെന്ന്. 100% ഞാൻ പറയുന്നു, എനിക്കിത് കിട്ടാൻ പോണില്ല. അവിടെ ഒരു മെസ്സിനെങ്കിലും താട്ടെ. ഇത്രയും കോയിൻ കൊടുക്കുന്നതല്ലേ? പ്ലീസ് കൊനാമി, പ്ലീസ് ഗീവ് മീ. എനിക്ക് ഒരു മെസ്സിനെങ്കിലും താ പ്ലീസ്. 100 കോയിൻ കൊടുക്കാൻ തരും. 100 കോയിൻ സ്പെയിൻ. ഓക്കെ, ബിഗ് ടൈം. ഓക്കെ ഗൈസ്, ഇത് ബേസാണ്. 1000 കോയിൻ കൊടുത്തിട്ടും എനിക്കൊരു തേങ്ങയും കിട്ടിയിട്ടില്ല. ഓക്കെ, ഇനി എന്തായാലും 900 കോയിൻ നമുക്ക് ഡയറക്റ്റ്ലി തന്നെ കൊടുക്കാം ഗൈസ്, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല എനിക്ക്. 900 കോയിൻ നമുക്ക് കൊടുക്കാം ഗൈസ്, അല്ലാണ്ട് എനിക്ക് വേറെ നിവൃത്തിയില്ല. കൊണ്ടുപോയി തിന്നട്ടെ. അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാണ്? ഇജാതി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അയാളെ സങ്കടമാവണ്ട. സത്യം പറഞ്ഞാൽ ശരിക്കും സങ്കടമുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റ പാട് എനിക്ക് മാത്രമേ അറിയൂ. 1900 കോയിനൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞ പാട്. പെസ്സിലേക്ക് പറഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കോയിൻ ഉണ്ടാക്കാം. ഓക്കെ, അത് ഊമ്പിയിട്ടുണ്ട്. എൻ്റെ പാക്ക് ഓപ്പണിക്ക് അങ്ങനെ ഊമ്പിയിട്ടുണ്ട്. ഇതിനെക്കാളും വേഗം പ്ലെയർ ഓഫ് ദി ഇയർ ഇറക്കണമായിരുന്നു. സ്പാനിഷ് ലീഗ് 5 സ്റ്റാർ. താങ്ക് യു കൊനാമി, എനിക്ക് 5 സ്റ്റാർ എന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. സെൻട്രൽ ബാഗിന് തന്നിട്ടുണ്ട്. എൻ്റെ ഒരു സെൻട്രൽ ബാഗില്ലാന്ന് ഇവന്മാരുടെ വിചാരം. എന്തായാലും സെൻട്രൽ ബാഗിന് തന്നിട്ടുണ്ട്. നമുക്കൊരാളായിട്ടുണ്ട്. എന്തോന്നാടത്? എന്ത് പാക്കാടാ? പാക്കൊക്കെ അടിപൊളി പാക്കുണ്ട്. കോയിനാണെങ്കിൽ നക്കാപ്പിച്ച പോലെ നമുക്ക് ഇട്ട് തരും 50 കോയിൻ. എന്നിട്ട് ഇന്നാ പിടിച്ചോന്നും പറഞ്ഞ് 5-6 പാക്ക് ഇട്ട് തരും. ഓക്കെ ബൈ ഗൈസ്, എന്തായാലും കൊനാമി ഊമ്പിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ ബൈ.